ഒരു വലിയ ശബ്ദം, ലൗഡ് നോയ്സ് കാരണം പലപ്പോഴും വരുന്ന ഒരു ഇന്നർ ഇയർ ഡാമേജ്, ഒരു നെർവ് ഡാമേജ് ആണ് ഈ നോയ്സ് ഇൻഡ്യൂസ്ഡ് ഹിയറിംഗ് ലോസ് എന്ന് പറയുന്നത്. നമ്മുടെ നാട്ടിലത് കോമൺ ആയിട്ട് കാണുന്നത് ഏതെങ്കിലും സെലിബ്രേഷൻ്റെ ഭാഗമായിട്ട് വരുന്ന പടക്കം പൊട്ടിക്കുമ്പോൾ, അല്ലെങ്കിൽ എന്തെങ്കിലും ഇൻഡസ്ട്രീസിൽ, ഫാക്ടറീസിലൊക്കെ വരുന്ന മെഷീൻസിൻ്റെ ശബ്ദം, അല്ലെങ്കിൽ എക്സ്പ്ലോസീവ് യൂസ് ചെയ്യുന്ന ഏരിയയിലൊക്കെ താമസിക്കുകയോ വർക്ക് ചെയ്യുകയോ ചെയ്യുന്ന ആളുകൾക്ക്, ഇങ്ങനെയുള്ളവർക്കാണ് പൊതുവേ ഒരു ഇന്നർ ഇയർ ഡാമേജ് കാരണം വരുന്ന ഹിയറിംഗ് ലോസ് സംഭവിക്കുക. ചില ആളുകൾ ഒരു ചെവിയിൽ മുളക്കം പോലെ കേൾക്കുന്നു, അല്ലെങ്കിൽ രണ്ട് ചെവി അടഞ്ഞതുപോലെ ഫീൽ ചെയ്യുന്നു, അല്ലെങ്കിൽ ഒരു റിങ്ങിങ് സെൻസേഷൻ, അതായത് ടിന്നിറ്റസ്, ചില ആളുകൾ ചിലപ്പോൾ തലകറക്കം, ഇങ്ങനെയുള്ള പല സിംറ്റംസ് ആയിട്ടാണ് അവർ നമ്മുടെ അടുത്തേക്ക് വരാറുള്ളത്. ടിന്നിറ്റസ് ട്രീറ്റ് ചെയ്യുന്നത് എങ്ങനെയാണെന്നുള്ളതൊക്കെ പ്രീവിയസ് ഒരു വീഡിയോയിൽ ഞാൻ എക്സ്പ്ലെയിൻ ചെയ്തിട്ടുണ്ട്. ഹിയറിംഗ് ലോസ് പലപ്പോഴും ടെസ്റ്റ് ചെയ്യുമ്പോൾ കാണുന്നത് ഒരു പെർമനൻറ്റ് ഡാമേജ് ആണ്. അപ്പോൾ അങ്ങനെയുള്ള ഒരു സിറ്റുവേഷനിൽ നമുക്ക് ചിലപ്പോൾ അവർക്കൊരു ഹിയറിംഗ് എയ്ഡ് കൊടുക്കുക അല്ലാണ്ട് വേറെ ഒരു മാർഗ്ഗവും ഉണ്ടാവില്ല. അപ്പോൾ ഹിയറിംഗ് എയ്ഡ് തന്നെ ആയിരിക്കും അതിൻ്റെ അൾട്ടിമേറ്റ് ഒരു ട്രീറ്റ്മെൻറ്റ് എന്ന് പറയുന്നത്. അപ്പോൾ ഇങ്ങനെ ഒരു സിറ്റുവേഷൻ എപ്പോഴും ട്രീറ്റ്മെൻറ്റിനേക്കാളും ഇമ്പോർട്ടൻ്റ് എന്ന് പറയുന്നത് എങ്ങനെ പ്രിവെൻറ്റ് ചെയ്യാം എന്നുള്ളതാണ്. അപ്പോൾ ഞാൻ ഈ പറഞ്ഞ സിറ്റുവേഷൻസിലൊക്കെ ഫേസ് ചെയ്യാൻ പോകുന്ന ഒരാൾ എപ്പോഴും ഇയർ പ്ലഗ്സ് യൂസ് ചെയ്യുക. ഇയർ പ്ലഗ്സ് കാരണം നമുക്ക് ഈ ഒരു ഹിയറിങ്ങിലേക്ക് വരുന്നൊരു ഡാമേജ് ഒരു പരിധി വരെ നമുക്കത് പ്രിവെൻറ്റ് ചെയ്യാൻ പറ്റും. അപ്പോൾ ഈ ഒരു സിറ്റുവേഷനിൽ പ്രിവെൻഷൻ ഈസ് ഓൾവേസ് ബെറ്റർ ദാൻ ക്യൂർ.